എല്ലാവർക്കും മിൻത്രി വ്ലോഗിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഓൾറെഡി മലയാളം ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ക്രിയ എന്ന് പറയുന്ന ചാപ്റ്റർ എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ശതമാനം എന്ന ടോപ്പിക്കാണ് മാത്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഇംഗ്ലീഷാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇംഗ്ലീഷ് നമ്മൾ ടൈപ്പ് ഓഫ് സെൻറ്റൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മലയാളം, ഇംഗ്ലീഷ്, മാത്സ്, കറണ്ട് അഫേഴ്സ് ഈ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളൊക്കെ നമ്മൾ ആദ്യം കവർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം എസ് സി ആർ ടിയും കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൻ്റെ ഫസ്റ്റത്തെ ടോപ്പിക്കാണ് ടൈപ്സ് ഓഫ് സെൻറ്റൻസ്. അപ്പോൾ നമ്മൾ ഇതിൽ ഇംഗ്ലീഷിലൊരു 10 സെൻറ്റൻസോളം ഉണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായും നമ്മൾ എന്താണ് കൺവേ ചെയ്യുന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സെൻറ്റൻസുകളെ 4 ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അസർട്ടീവ് സെൻറ്റൻസ് എന്നും ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസ് എന്നും ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എന്നും ഇമ്പരേറ്റീവ് സെൻറ്റൻസ് എന്നും. അപ്പോൾ നമ്മൾ കൺവേ ചെയ്യുന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, സെൻറ്റൻസിനെ 4 ഡിവൈഡ് ചെയ്യുന്നു. ഏതൊക്കെയാണ്? അസർട്ടീവ് സെൻറ്റൻസ്. ഇപ്പോൾ ഒരു സെൻറ്റൻസ് എന്ന് പറയുന്നത് എന്താണ്? ഇറ്റ് ഈസ് എ സെൻറ്റൻസ് എന്ന് പറയുന്നത് എ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആണ്. ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് വിച്ച് മേക്ക് എ കംപ്ലീറ്റ് അല്ലേ. ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആണ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു സെൻറ്റൻസ് പറയാം. ഒരു സെൻറ്റൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെ ഉണ്ടാകും? ഒരു സെൻറ്റൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിലാദ്യം ഒരു സബ്ജക്റ്റ് ഉണ്ടാകും. ഒരു സബ്ജക്റ്റ് ഉണ്ടാകും ഒരു സെൻറ്റൻസിൽ. അതിനുശേഷം ഒരു സെൻറ്റൻസിൽ എന്താണ്? ഒരു വെർബ് ഉണ്ടാകും. വെർബ്. പിന്നീട് എന്താണ്? ഒരു ഒബ്ജക്റ്റ് കൂടി സെൻറ്റൻസിൽ ഉണ്ടാകും. ഇതാണ് ഒരു സെൻറ്റൻസിൻ്റെ ശരിയായ രീതി. ശരിയായ രീതി ഏതാണ്? ഒരു സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ്. അപ്പോൾ ബേർഡ്സ് ഫ്ലൈ. Birds fly. ഇങ്ങനെ പറഞ്ഞാൽ ഇതൊരു സെൻറ്റൻസ് ആണ്. പക്ഷേ ഇതിലെന്തില്ല? ബേർഡ്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ഉണ്ട്, ഫ്ലൈ എന്ന് പറഞ്ഞാൽ വെർബ് ഉണ്ട്, പക്ഷേ ഇതിലൊരു ഒബ്ജക്റ്റ് ഇല്ല. അപ്പോൾ ഇങ്ങനെയും എന്ത് പറയാം, ഒരു സെൻറ്റൻസ് നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ ഗെറ്റ് ഔട്ട്. ഇപ്പോൾ ഗെറ്റ് ഔട്ട് എന്ന് പറയുന്നത് എന്താണ്? ഗെറ്റ് ഔട്ട് ഇതിലൊരു വെർബ്, ഇതൊരു വെർബ് മാത്രമാണ് അല്ലേ. അപ്പോൾ വെർബ് മാത്രം വെച്ചിട്ട് നമുക്ക് എന്ത് പറയാം, ഒരു സെൻറ്റൻസ് എന്ന് പറയാം അല്ലേ. ഗെറ്റ് ഔട്ട്, ഷട്ട് അപ്പ് അങ്ങനെയൊക്കെ പറയുന്ന സെൻറ്റൻസുകളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മനസ്സിലാവും, ഈ സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ് മാത്രമല്ല ഇത്തരത്തിലും സെൻറ്റൻസുകൾ നമുക്ക് ഉണ്ടാക്കാമെന്ന് മനസ്സിലാകാം. ഇപ്പോൾ ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം അസർട്ടീവ് സെൻറ്റൻസ് എന്താണ്, ഇമ്പറേറ്റീവ് സെൻറ്റൻസ് എന്താണെന്നും ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസ് എന്താണ്, ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എന്താണ്. അപ്പോൾ ഈ 4 ടൈപ്പ് സെൻറ്റൻസുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. എന്താണ് ഒന്നാമത്തേത്? അസർട്ടീവ് സെൻറ്റൻസ്. അസർട്ടീവ് എന്താണ് ഈ അസർട്ടീവ് സെൻറ്റൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അസർട്ടീവ് സെൻറ്റൻസിന് മറ്റൊരു പേര് കൂടിയുണ്ട്, ഡിക്ലറേറ്റീവ് സെൻറ്റൻസ്. ഇനി ഓപ്ഷനിൽ അസർട്ടീവ് സെൻറ്റൻസ് എന്ന് കണ്ടില്ലെങ്കിൽ അതിന് പകരമുള്ള ഒരു പേരാണ് ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എന്ന്. എന്താണ് ഡിക്ലറേറ്റീവ്? ഡിക്ലറേറ്റീവ് സെൻറ്റൻസ്. അപ്പോൾ അസർട്ടീവ് സെൻറ്റൻസിൻ്റെ മറ്റൊരു പേരാണ് ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എന്ന് പഠിക്കാം. അപ്പോൾ എന്താണ് ഒരു അസർട്ടീവ് സെൻറ്റൻസ്, അത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? ഒരു പ്രസ്താവനയാണിത്. അസർട്ടീവ് സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊരു പ്രസ്താവനയാണ്. എങ്ങനെയൊക്കെയുള്ള പ്രസ്താവന? ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ദ സൺ റൈസസ് ഇൻ ദി ഈസ്റ്റ് അല്ലേ. ദ സൺ റൈസസ് ഇൻ ദി ഈസ്റ്റ്. അപ്പോൾ ഇത് ഇതെന്താണ്? ഇതൊരു പ്രസ്താവനയാണ്. ദ സൺ ഇൻ ദി ഈസ്റ്റ്.
ഇങ്ങനെ പറഞ്ഞാൽ എന്താണ്, ഇതൊരു പ്രസ്താവനയാണ്. ദ സൺ റൈസസ് ഇൻ ദി ഈസ്റ്റ് എന്ന് പറഞ്ഞത് ഒരു പ്രസ്താവനയാണ്. അപ്പോൾ ഈ പ്രസ്താവന എപ്പോഴും ഒരു ഫുൾ സ്റ്റോപ്പിലായിരിക്കും അവസാനിക്കുന്നത്. അപ്പോൾ ഒരു പ്രസ്താവന ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയുന്നു, അസർട്ടീവ് സെൻറ്റൻസ് എന്ന് പറയുന്നു. ഐ ഹാവ് എ കാർ. അപ്പോൾ എന്താണ്, ഐ ഹാവ് എ കാർ, അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് വന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന പറയുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയുന്നു, അസർട്ടീവ് സെൻറ്റൻസ് എന്ന് പറയുന്നു. അപ്പോൾ അസർട്ടീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ഒരു പ്രസ്താവനയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അതോടൊപ്പം അസർട്ടീവ് സെൻറ്റൻസ് തിരിച്ചറിയാനുള്ള ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത് ഇതിൻ്റെ അവസാനം എന്തുണ്ടാകും. ഇനി പ്രസ്താവന വായിച്ചിട്ട് മനസ്സിലാവാത്തവർക്ക് അത് എളുപ്പത്തിൽ തിരിച്ചറിയാനും ഈ സെൻറ്റൻസ് കഴിയുമ്പോൾ അവസാനം ഒരു ഫുൾ സ്റ്റോപ്പ് കാണാൻ പറ്റും. അപ്പോൾ അത്തരം സെൻറ്റൻസുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അസർട്ടീവ് ഓർ ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അസർട്ടീവ് സെൻറ്റൻസ് എന്താണ്, ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എന്താണെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതേ അസർട്ടീവ് സെൻറ്റൻസിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്, പോസിറ്റീവ് എന്നും നെഗറ്റീവ് എന്നും. നമുക്കറിയാം അല്ലേ, പോസിറ്റീവ് സെൻറ്റൻസ് നെഗറ്റീവ് സെൻറ്റൻസ് എന്താണെന്നറിയാം. ഈ പോസിറ്റീവ് സെൻറ്റൻസ് എന്നതിനെ മറ്റൊരു പേരാണ് അഫോമേറ്റീവ് സെൻറ്റൻസ്. അപ്പോൾ നമ്മൾ ഇനി അഫോമേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയാൻ പാടുള്ളൂ, അഫോമേറ്റീവ്. എന്താണ് ഈ അഫോമേറ്റീവ് സെൻറ്റൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഞാനൊരു സെൻറ്റൻസ്, ഐ ആം ബിസി, ഐ ആം ബിസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവാണ് അല്ലേ. മറിച്ച് നമ്മൾ ഐ ആം നോട്ട് ബിസി എന്ന് പറഞ്ഞാൽ എന്താണ്, ഐ ആം നോട്ട് ബിസി, ഐ ആം ഐ ആം ബിസി എന്ന് പറഞ്ഞത് എന്താണ്, അതൊരു അഫോമേറ്റീവ് സെൻറ്റൻസ് ആണ്. അപ്പോൾ ഐ ആം നോട്ട് ബിസി എന്ന് പറഞ്ഞപ്പോൾ എന്താണ്, അവിടെ നെഗറ്റീവായി അല്ലേ. ഇത്തരം സെൻറ്റൻസ് ഐ ആം നോട്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടെ നോട്ട് ചേർത്തപ്പോൾ നെഗറ്റീവ് വന്നു. അപ്പോൾ അതെന്താണ്, നെഗറ്റീവ് സെൻറ്റൻസ് ആണെന്ന് പറയാം. ഐ ആം ബിസി എന്ന് പറഞ്ഞപ്പോൾ അവിടെ നോട്ടില്ല, അതൊരു പോസിറ്റീവ് സെൻറ്റൻസ് അഥവാ അഫോമേറ്റീവ് സെൻറ്റൻസ് ആണ്. അപ്പോൾ ഒരു സെൻറ്റൻസിനെ നെഗറ്റീവ് ആക്കുന്ന വാക്കുകൾ ഏതൊക്കെയാണ്. ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം പറഞ്ഞപ്പോൾ നോട്ട് എന്ന് പറയുന്ന വാക്ക് അതൊരു നെഗറ്റീവ് വാക്കാണെന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ നോ, നത്തിങ്, അപ്പോൾ ഏതൊക്കെയാണ്, നോട്ട്, നോ, നത്തിങ്, നോട്ട്, നോ, നത്തിങ്, neither. നമ്മൾ മൂന്ന് വാക്ക് പഠിച്ചു. അപ്പോൾ ഈ നോട്ട്, നോ, നത്തിങ്, നെയ്തർ, ഏതൊക്കെയാണ്, നോട്ട്, നോ, നത്തിങ്, നെയ്തർ. അപ്പോൾ ഒരു സെൻറ്റൻസിനെ നെഗറ്റീവ് ആക്കുന്ന വാക്കുകൾ ഏതൊക്കെയാണ്, നോട്ട്, നോ, നത്തിങ്, നെയ്തർ. അടുത്തത് നോട്ട്, നോ, നത്തിങ്, നെയ്തർ, നോട്ട്, നോ, നത്തിങ്, നെയ്തർ, നോർ, നെവർ, നെയ്തർ, നോർ. അപ്പോൾ നോട്ട്, നോ, നത്തിങ്, നെയ്തർ, നോർ, നെവർ, നെവർ, നോബഡി, നോബഡി, നോ വൺ. അപ്പം ഏതൊക്കെയാണ്, നോട്ട്, നോ, നത്തിങ്, നെയ്തർ, നോർ, നെവർ, നോബഡി, നോ വൺ, നൺ, നൺ. അപ്പം നോട്ട്, നോർ, nothing, neither, never, nobody, no one, none, hardly. ഇതൊക്കെ കാണാണ്ട് പഠിക്കേണ്ട വേർഡ്സ് ആണ്. hardly, scarcely. scarcely,
ഹാർഡിലി, സ്കേഴ്സ്ലി, ബേർലി. അപ്പോൾ നോ, നോട്ട്, നെയ്തർ, നോർ, നെവർ, നോബഡി, നോവൺ, നൺ, ഹാർഡിലി, സ്കേഴ്സ്ലി, ബേർലി, റേർലി. Rarely, seldom, seldom, few and little, little, few and little. അപ്പോൾ ഏതൊക്കെ വാക്കുകളാണ് ഒരു സെൻറ്റൻസിൽ നെഗറ്റീവായിട്ട് കൺസിഡർ ചെയ്യുന്ന വാക്കുകൾ? നോ, നോട്ട്, നത്തിങ്, നെയ്തർ, നോർ, നെവർ, നോബഡി, നോ വൺ, നൺ, ഹാർഡിലി, സ്കേഴ്സ്ലി, ബേർലി, റേർലി, സെൽഡം, ലിറ്റിൽ, ഫ്യൂ. അപ്പോൾ ഇത്രയും വാക്കുകൾ നിങ്ങൾ കാണാതെ തന്നെ പഠിക്കണം. നോ, നോട്ട്, നത്തിങ്, നെയ്തർ, നോർ, നെവർ, നോബഡി, നോ വൺ, നൺ, ഹാർഡിലി, സ്കേഴ്സ്ലി, ബേർലി, റേർലി, സെൽഡം, ലിറ്റിൽ, ഫ്യൂ. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഏതെങ്കിലും ഒരു സെൻറ്റൻസിൽ കണ്ടാൽ, നമ്മൾ പൊതുവേ നോട്ട് വെച്ചിട്ടുള്ള നെഗറ്റീവ് സെൻറ്റൻസുകളാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നോട്ട് അല്ലാത്ത നത്തിങ് എന്നോ നെയ്തർ എന്നോ നോറ്, അതുപോലെ നെവർ, നോബഡി, നോ വൺ, നൺ, ഹാർഡിലി, സ്കേഴ്സ്ലി, ബേർലി, റേർലി, സെൽഡം, ലിറ്റിൽ, ഫ്യൂ, ഇതിലേത് ഒരു വാക്ക് ഒരു സെൻറ്റൻസിൽ കണ്ടാലും ആ ഒരു സെൻറ്റൻസ് എന്താണ്, അത് നെഗറ്റീവ് സെൻറ്റൻസ് ആണെന്ന് തിരിച്ചറിയാൻ ആദ്യം നിങ്ങൾ പഠിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ പഠിക്കുന്ന അസർട്ടീവ് സെൻറ്റൻസ് എന്താണെന്നാണ്, ഒരു പ്രസ്താവനയാണ് നമ്മൾ അസർട്ടീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. അസർട്ടീവ് സെൻറ്റൻസ് തിരിച്ചറിയാനുള്ള ഒരു എളുപ്പവഴി എന്താ, അസർട്ടീവ് സെൻറ്റൻസിൻ്റെ അവസാനം ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ അസർട്ടീവ് സെൻറ്റൻസിനെ തന്നെ അഫർമേറ്റീവ് എന്നും നെഗറ്റീവ് എന്നും രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. അഫർമേറ്റീവ് സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് സെൻറ്റൻസുകളാണ്. നെഗറ്റീവ് സെൻറ്റൻസുകളുണ്ട്. നെഗറ്റീവ് സെൻറ്റൻസുകൾ തിരിച്ചറിയാനുള്ള പ്രധാനപ്പെട്ട വാക്കുകൾ നമ്മൾ പഠിച്ചു അല്ലേ? നോ, നോട്ട്, നത്തിങ്, നെയ്തർ, നോർ, നെവർ, നോബഡി, നോ വൺ, നൺ, ഹാർഡിലി, സ്കേഴ്സ്ലി, ബേർലി, റേർലി, സെൽഡം, ലിറ്റിൽ, ഫ്യൂ. ഇത്രയും വാക്കുകൾ വന്നാൽ എന്താണ്, അത് നെഗറ്റീവ് സെൻറ്റൻസുകളാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഒരു സെൻറ്റൻസ് തന്നാൽ അതിൽ എവിടെയെങ്കിലും നോട്ട്, നോ, നോട്ട്, നത്തിങ്, നെയ്തർ, നോർ, നെവർ, നോബഡി, നോ വൺ, നൺ, ഹാർഡിലി, സ്കേഴ്സ്ലി, ബേർലി, റേർലി, സെൽഡം, ലിറ്റിൽ, ഫ്യൂ, ഇതിലേതെങ്കിലും ഒരു വാക്ക് ഉണ്ടെങ്കിൽ അതെന്താണ്, അതൊരു നെഗറ്റീവ് സെൻറ്റൻസ് ആയിരിക്കും. ഇവിടെ നമ്മൾ പറഞ്ഞു ലിറ്റിൽ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ ലിറ്റിൽ, ഫ്യൂ എന്ന വാക്കിനെ കുറിച്ച് പറഞ്ഞു അല്ലേ? എന്നാൽ എ ലിറ്റിൽ, എ ഫ്യൂ, ഈ രണ്ട് വാക്കുകൾ എന്താണ്, പോസിറ്റീവാണ്. ഇതിനു മുന്നിൽ നമ്മൾ ഇല്ല അല്ലേ, എന്താ പറയുക, എ ലിറ്റിൽ, എ ഫ്യൂ എന്ന വാക്ക് പറഞ്ഞാൽ എന്താണ്, അതെന്താണ്, പോസിറ്റീവാണെന്ന് പഠിക്കാം. ലിറ്റിൽ ഫ്യൂ വന്നാൽ എന്താണ്, അത് നെഗറ്റീവാണ്. നമ്മൾ എന്താ പറയുക, മലയാളത്തിൽ ഇതിൻ്റെ, അപ്പോൾ നമ്മൾ ഇവിടെ പഠിച്ചത് എന്താണ്, നെഗറ്റീവ് വാക്കുകൾ തിരിച്ചറിയാൻ വേണ്ടിയുള്ള വാക്കുകളാണ്. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞു ലിറ്റിലും ഫ്യൂ എന്ന് പറഞ്ഞത് എന്താണ്, നെഗറ്റീവാണെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ സെൻറ്റൻസിൽ എ ലിറ്റിൽ, എ ഫ്യൂ എന്ന വാക്ക് വന്നാൽ അതെന്താണ്, അത് പോസിറ്റീവാണെന്ന് തിരിച്ചറിയാം. അപ്പോൾ ലിറ്റിലും ഫ്യൂ, ലിറ്റിലും ഫ്യൂ വന്നാൽ അതെന്താണ്, അത് നെഗറ്റീവാണ്. ഇപ്പോൾ ഉദാഹരണത്തിന്, ദർ ആർ ലിറ്റിൽ പീപ്പിൾ, ദർ ആർ ലിറ്റിൽ പീപ്പിൾ എന്ന് പറഞ്ഞാൽ അത് ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. അവിടെ ലിറ്റിൽ പീപ്പിൾ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ദർ ആർ എ ലിറ്റിൽ പീപ്പിൾ എന്ന് പറഞ്ഞാൽ എന്താണ്, അതൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആണെന്ന് ഓർത്തിരിക്കാം. ദർ ആർ എ ലിറ്റിൽ വന്നാൽ അതൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. ലിറ്റിൽ എന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവ് സെൻറ്റൻസ് ആണെന്ന് ഓർത്തിരിക്കാം. അപ്പോൾ ഹീസ് നോട്ട് പ്രസൻറ്റ്, അപ്പോൾ ഹീസ് എ പ്രസൻറ്റ്, ഹീസ് നോട്ട് പ്രസൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, സോറി, He is not present. അവിടെ നോട്ട് പ്രസൻറ്റ്, അവൻ ഇന്ന് പ്രസൻ്റ് അല്ല എന്ന് പറഞ്ഞാൽ അതെന്താണ്, അതൊരു നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. അവിടെ നമ്മൾ നോട്ട് പ്രസൻ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹീ ഈസ് നോട്ട് പ്രസൻ്റ് എന്ന് പറഞ്ഞു. അവിടെ നോട്ട് എന്ന വാക്ക് വന്നതുകൊണ്ട് അതെന്താണ്, നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. ഇനി ഒരു ഉദാഹരണം നോക്കിയാൽ, ഹീസ് എ ആബ്സെൻറ്റ്, ഹീസ് എ ആബ്സെൻറ്റ് എന്ന് പറഞ്ഞാലും ഹീസ് നോട്ട് പ്രസൻ്റ് എന്ന് പറഞ്ഞാലും മീനിങ് ഒന്ന് തന്നെയാണ്. അവൻ ഇന്ന് എന്താണ്, പ്രസൻ്റ് അല്ല എന്നുള്ളൊരു മീനിങ് തന്നെയാണ്.
പക്ഷേ ഹീസ് ആബ്സെൻ്റ് എന്ന് പറയുന്നത് പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. അതൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. അതിൽ എന്താണ് നെഗറ്റീവ് വേർഡ്സ് വരുന്നില്ല. അതായത് നമ്മളിപ്പോൾ പറഞ്ഞ ഈ നെഗറ്റീവ് വേർഡ്സ് ഒന്നും ഇതിൽ ആഡ് ആയിട്ടില്ല. പക്ഷേ മീനിങ് എന്താണ്? ഒന്ന് തന്നെയാണ് അല്ലേ? ഹീസ് നോട്ട് പ്രസൻറ്റ് എന്ന് പറഞ്ഞാലും ഹീസ് ആബ്സെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, രണ്ടും ഒരു മീനിങ് തന്നെയാണ്. പക്ഷേ എന്താണ്, നമ്മൾ ആദ്യം പറഞ്ഞ സെൻറ്റൻസ് എന്താണ്, അതിൽ നോട്ട് എന്ന വാക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് അത് എന്താണ്, അത് നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. പക്ഷേ ഹീസ് ആബ്സെൻ്റ് എന്ന് പറഞ്ഞാൽ അതൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. ആ ഒരു ഡിഫറൻറ്റ് നിങ്ങൾ മനസ്സിലാക്കുക. അതിനാണ് നമ്മൾ നെഗറ്റീവ് സെൻറ്റൻസ് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഈ വാക്കുകളൊക്കെ പഠിക്കാൻ പറഞ്ഞത്. നോ നോട്ട് നത്തിങ് നെയ്തർ നോർ നെവർ നോ ബഡി നോ വൺ നൺ ഹാർഡിലി സ്കേഴ്സ്ലി ബെയർലി റെയർലി സെൽഡം ലിറ്റിൽ ഫ്യൂ. ഇത്രയും വാക്കുകളാണ് നെഗറ്റീവ് സെൻറ്റൻസ്. അതിൽ എ ലിറ്റിൽ എ ഫ്യൂ വന്നാൽ എന്താണ്, അതൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആണെന്ന് മനസ്സിലാക്കാം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് എന്താണെന്നാണ്. എന്താണ് നമ്മളിപ്പോൾ പഠിച്ചത്? എന്താണ് അസർട്ടീവ് സെൻറ്റൻസ് എന്താണെന്ന് പഠിച്ചു. അത് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള എളുപ്പമായി. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് അറിയില്ല, പ്രസ്താവന എന്താണെന്ന് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഉള്ളവർക്ക് അതിൻ്റെ അവസാനം ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടോയെന്ന് നോക്കിയിട്ട് അത് ഏത് ടൈപ്പ് സെൻറ്റൻസ് ആണെന്ന് കണ്ടുപിടിക്കാം. അസർട്ടീവ് സെൻറ്റൻസ് ആണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അസർട്ടീവ് സെൻറ്റൻസിൻ്റെ മറ്റൊരു പേരാണ് ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആണ്. ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് എന്താണ് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ്? ഇത് ചോദ്യമാണ്, ചോദ്യ രൂപത്തിലുള്ള സെൻറ്റൻസ് ആണിത്. ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ഇപ്പം നമുക്കറിയാം, ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലേ, ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ട്, അതുപോലെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ അതിൻ്റെ ആൻസർ യെസ് അല്ലെങ്കിൽ നോ, ആ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ. അതുപോലെ ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ക്വസ്റ്റ്യനുകൾ, ഓരോ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ്, ക്വസ്റ്റ്യൻ ടാഗ്സ് ഉണ്ട്, അതുപോലെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ക്വസ്റ്റ്യൻ രൂപത്തിൽ ഉള്ള സെൻറ്റൻസിനെയാണ് നമ്മൾ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഹീസ് എ ടീച്ചർ, ഹീസ് എ, നമുക്ക് വേണമെങ്കിൽ ക്വസ്റ്റ്യൻ വേറെ രീതിയിൽ ഉണ്ടാക്കാം അല്ലേ, ടൂൺ മാറ്റിയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ എന്താണ്, ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വാട്ട്, ഹൂ, അങ്ങനത്തെ ഒക്കെ ക്വസ്റ്റ്യൻ വേർഡ്സുകൾ വന്നിട്ട്, വിച്ച്, വാട്ട്, ഹൂ, ഹൂം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ വേർഡ്സ് വെച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുപോലെ അവസാനം ക്വസ്റ്റ്യൻ ടാഗ് വെച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ ഓക്സിലറി വെർബുകൾ വെച്ചിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്, യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ്. അപ്പോൾ അത്തരം ക്വസ്റ്റ്യൻസുകളൊക്കെ എന്താണ് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസിൽ ഉൾപ്പെടും. ഇപ്പോൾ ഇനിയിപ്പോൾ ക്വസ്റ്റ്യൻ വേർഡ്സോ ക്വസ്റ്റ്യൻ ടാഗോ ഇതൊന്നും കൂടാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഏതാണ് ഇപ്പോൾ നമ്മളൊരു സെൻറ്റൻസ് പറയുന്നു, ഹീസ് എ ടീച്ചർ എന്ന് പറയുന്നു. ഇതിലൊരു ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടോ? പക്ഷേ ഇത് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ആക്കി മാറ്റാം. എങ്ങനെയാണത്? നമുക്ക് ട്യൂൺ മാറ്റിയിട്ട് ഇത് ക്വസ്റ്റ്യൻ ആക്കാം അല്ലേ. നമ്മളുടെ ട്യൂൺ, ഹീസ് എ ടീച്ചർ, അവനൊരു ടീച്ചർ, നിങ്ങളൊരു ടീച്ചറാണോ അല്ലെങ്കിൽ അവനൊരു ടീച്ചറാണോ, ഹീസ് എ ടീച്ചർ, നമുക്കൊരു ട്യൂൺ മാറ്റിയിട്ട് ആ ഒരു ടൈപ്പിലും ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ്, ഹൂ ഡസ് നോട്ട് വാണ്ട് ടു ഹാപ്പി, ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്, ഇങ്ങനെയൊക്കെ പറയുന്ന ക്വസ്റ്റ്യൻസ്, ഹൂ ഡസ് നോട്ട് വാണ്ട്സ് ടു ഹാപ്പി. അപ്പോൾ ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ എന്താണ് ആ ഒരു ക്വസ്റ്റ്യൻസിൽ എന്താണ്, ആ ഒരു ക്വസ്റ്റ്യൻസിലെ ആൻസർ ഉണ്ട്, എല്ലാവരും സന്തോഷം ആഗ്രഹിക്കുന്നവരാണ് അല്ലേ, ആ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ട് ആൻസർ. അപ്പോൾ ഹൂ ഡസ് നോട്ട് വാണ്ട്സ് ടു ഹാപ്പി. അപ്പോൾ ഇത്തരം ഇങ്ങനത്തെ ടൈപ്പിൽ നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഡയറക്റ്റ് അല്ലേ. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ അതൊരു വെർബൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ വേർഡ്സിൽ തുടങ്ങിയിട്ട് ക്വസ്റ്റ്യൻ മാർക്കിൽ അവസാനിച്ചാൽ നമുക്കൊന്നുമില്ല. ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ക്വസ്റ്റ്യൻ വേർഡ്സിലായിരിക്കും ഇത് തുടങ്ങുക.
അത് അങ്ങനെ ഒരു യാതൊരു നിർബന്ധവും ഇല്ല അല്ലേ. ക്വസ്റ്റ്യൻ വേർഡ്സിൽ തുടങ്ങാത്ത ക്വസ്റ്റ്യൻ നമുക്കറിയാം അല്ലേ. നിങ്ങളിവിടെ പഠിക്കുക, ക്വസ്റ്റ്യൻ വേർഡ്സിൽ തുടങ്ങിയിട്ട് ക്വസ്റ്റ്യൻ മാർക്കിൽ അവസാനിക്കുന്ന ഏതൊരു സെൻറ്റൻസിനെയും നമ്മൾ ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു നമ്മൾ ആദ്യം പഠിച്ചത് അസർട്ടീവ് സെൻറ്റൻസ്, അസർട്ടീവ് സെൻറ്റൻസ് മനസ്സിലാക്കാൻ നമ്മൾ അവസാനം ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടാൽ അത് ഏത് ടൈപ്പ് സെൻറ്റൻസ് ആണെന്ന് ചോദിച്ചാൽ അത് അസർട്ടീവ് സെൻറ്റൻസ് ആണെന്ന് നമുക്കറിയാം. ഇനി അവസാനം ഒരു ഫുൾ സ്റ്റോപ്പ് എല്ലാം ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നാൽ നമുക്ക് എന്താ അറിയാം, ഇത് ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസ് ആണ്. അപ്പോൾ അസർട്ടീവ് സെൻറ്റൻസും ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസും കണ്ടുപിടിക്കാനുള്ള രണ്ട് എളുപ്പവഴി നമ്മൾ പഠിച്ചു. ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടെങ്കിൽ അത് ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസും, ഫുൾ സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ അത് അസർട്ടീവ് സെൻറ്റൻസ് ആണ്. ഇനി ക്വസ്റ്റ്യൻ വേർഡ്സ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയുണ്ട്? വാട്ട്, വേർ, വെൻ, ഹൂസ്, വിച്ച്, വൈ, ഹൂ, ഹൗ അല്ലേ. ഇതൊക്കെ എന്താണ്? ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ്. ഇനിയും ഉണ്ടോ? ഹൗ മെനി, ഹൗ മച്ച്, ഹൗ ഫാർ, ഹൗ ലോങ്, ഹൗ ഓഫൺ, ഇതൊക്കെ എന്താണ്? ക്വസ്റ്റ്യൻ വേർഡ്സുകളാണ്. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻ വേർഡ്സിൽ തുടങ്ങുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം എന്താണ്? ഇൻറ്ററോഗേറ്റീവ് ക്വസ്റ്റ്യൻ സെൻറ്റൻസ് ആയിരിക്കും. ഇനി വെർബൽ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ എന്താണ്? തുടങ്ങുന്നത് എന്താണ്? ഓക്സിലറി വെർബിലായിരിക്കും അല്ലേ. ഓക്സിലറി വെർബിൽ തുടങ്ങുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്ത്, വെർബൽ ക്വസ്റ്റ്യൻ. ഇനി മോഡൽ ഓക്സിലറി വെർബിൽ തുടങ്ങുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. ക്യാൻ, കുഡ്, വിൽ, വുഡ്, ഷോൾ, ഷുഡ്, മേ, മൈറ്റ്, മസ്റ്റ്, ഇതിലൊക്കെ തുടങ്ങുന്ന ഇത്തരം മോഡൽ ഓക്സിലറി വെർബിലൊക്കെ തുടങ്ങുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുപോലെ പ്രൈമറി ഓക്സിലറി വെർബായ ഈസ്, ആ, ആർ, വാസ്, വേർ, ഹാവ്, ഹാസ്, ഹാഡ്, ഡു, ഡസ്, ഡിഡ്, ഇതിലൊക്കെ തുടങ്ങുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അത്തരം ക്വസ്റ്റ്യൻസുകളെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഒരൊറ്റ എളുപ്പ മാർഗ്ഗമുള്ളൂ, ഈ ക്വസ്റ്റ്യൻ ഈ സെൻറ്റൻസിൻ്റെ അവസാനം എന്തുണ്ടാകും, ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഇതൊന്നും വായിച്ചിട്ട് മനസ്സിലാവാത്തവർക്കാണെങ്കിൽ രണ്ട് എളുപ്പവഴിയാണ് അസർട്ടീവ് സെൻറ്റൻസ് കണ്ടുപിടിക്കാൻ. അസർട്ടീവ് സെൻറ്റൻസിൻ്റെ അവസാനം ഒരു ഫുൾ സ്റ്റോപ്പും ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസിൻ്റെ അവസാനം എന്താണ്, ഒരു ക്വസ്റ്റ്യൻ മാർക്കും കൊടുത്തിട്ടുണ്ടാകും. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇമ്പറേറ്റീവ് സെൻറ്റൻസ്. എന്താണ് ഈ ഇമ്പറേറ്റീവ് സെൻറ്റൻസ്? നമ്മൾ അസർട്ടീവ് സെൻറ്റൻസ് പഠിച്ചു, ഇമ്പറേറ്റീവ് സെൻറ്റൻസ്, ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസ് പഠിച്ചു. ഇത് രണ്ടും കണ്ടുപിടിക്കാനുള്ളൊരു എളുപ്പ മാർഗ്ഗവും നമ്മൾ പഠിച്ചു. എന്താണ് ഈ ഇമ്പറേറ്റീവ് സെൻറ്റൻസ്? ഇത് കമാൻഡ് അല്ലെങ്കിൽ ഓർഡർ, റിക്വസ്റ്റ്, അഡ്വൈസ്, വാണിങ് ഇതെന്തെങ്കിലും ആവാം അല്ലേ. ഈ ഒരു രീതിയിൽ ചോദിക്കുന്ന ഒരു സെൻറ്റൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇമ്പറേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഉദാഹരണത്തിന് കോൾ ദ വിറ്റ്നസ്, കോൾ ദ വിറ്റ്നസ് എന്ന് പറയുമ്പോൾ എന്താണ്, അതൊരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ്. പ്ലീസ് ഓപ്പൺ ദ ഡോർ, ഇതെന്താണ്, ഒരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ്. നമ്മൾ ആരെങ്കിലോട് ഒരു കമാൻഡ് അല്ലെങ്കിൽ ഒരു ഓർഡർ ഇടുക, അല്ലെങ്കിൽ എന്താണ് ഒരു റിക്വസ്റ്റ് ചോദിക്കുക. പ്ലീസ് സിറ്റ് ഹിയർ, ഇങ്ങനെയൊക്കെ പറയുന്ന സെൻറ്റൻസുകളാണ് എന്ത്, ഇമ്പറേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സെൻറ്റൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇമ്പറേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഇമ്പറേറ്റീവ് സെൻറ്റൻസ് അപ്പം നമ്മൾ എങ്ങനെയായിരിക്കും ഐഡൻറ്റിഫൈ ചെയ്യുക? ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കോൾ ദ വിറ്റ്നസ് നേതാ. ഈ ഒരു സെൻറ്റൻസ് നമ്മൾ ആദ്യം അസർട്ടീവ് സെൻറ്റൻസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഫുൾ സ്റ്റോപ്പ് മതി എന്ന് പറഞ്ഞു. അതുപോലെ ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ ക്വസ്റ്റ്യൻ മാർക്ക് മതി എന്ന് പറഞ്ഞു കണ്ടുപിടിക്കാൻ. ഈ ഇമ്പറേറ്റീവ് സെൻറ്റൻസ് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? ഇനിയിപ്പോൾ ഇതൊന്നും വായിച്ചിട്ട് ഇത് കമാൻഡാണോ, ഓർഡർ ആണോ, റിക്വസ്റ്റ് ആണോ, അഡ്വൈസ് ആണോ, വാണിംഗ് ആണോ എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക് ഇതെങ്ങനെ നമുക്കിത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, ഇത് ഏത് ടൈപ്പ് സെൻറ്റൻസ് ആണെന്ന് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും? ഒന്നുമില്ല. ഇവിടെ കോൾ എന്ന് പറയുന്നത് എന്താണ്? ഇതൊരു വെർബാണ്. അപ്പോൾ കോൾ വിളിക്കുക എന്നാണ് പറയുക. അപ്പോൾ ഇതൊരു വെർബാണ്. അപ്പോൾ ഈ വെർബിൽ തുടങ്ങുന്ന ഏതൊരു സെൻറ്റൻസിനെയും നമ്മൾക്ക് എന്ത് പറയാം ഇമ്പറേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയാം. അപ്പോൾ വെർബിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഏതൊരു സെൻറ്റൻസിനെയും നമുക്ക് ഇമ്പറേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയാം.
അപ്പോൾ വെർബിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഏതൊരു സെൻറ്റൻസിനെയും നമ്മൾ എന്താണ് പറയുന്നത്, ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ്. ഇപ്പോൾ കോൾ ദ വിറ്റ്നസ് എന്ന് പറയുമ്പോൾ ഇവിടെ കോൾ എന്ന് പറയുന്നത് വെർബിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ്, ഇതൊരു ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന അടുത്തൊരു ടൈപ്പ് സെൻറ്റൻസ് ആണ് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ്. എന്താണ് ഈ എക്സ്ക്ലമേറ്ററി എന്ന് പറഞ്ഞത്? എക്സ്ക്ലമേറ്ററി എന്ന വാക്കിൽ തന്നെയുണ്ട് അല്ലേ. എന്താണ് ഈ എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പെട്ടെന്ന് കാണിക്കുന്ന ഒരു വികാരം അല്ലേ, ഒരു ക്വസ്റ്റ്യൻ വാട്ട് ഹൗ ഒക്കെ ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് എന്താണ് ഒരു എക്സ്ക്ലമേറ്ററി പ്രൊണൗൺ ഉണ്ടാക്കാൻ. ഇപ്പോൾ എന്താണ്, വാട്ട് എ ബ്യൂട്ടിഫുൾ ഫ്ലവർ. അപ്പോൾ വാട്ട് എ ബ്യൂട്ടിഫുൾ ഫ്ലവർ എന്ന് പറയുമ്പോൾ വാട്ട് എ ബ്യൂട്ടിഫുൾ ഫ്ലവർ. ഇപ്പം ഈ ഒരു സെൻറ്റൻസ് നമ്മൾ പറയുമ്പോൾ എന്താണ്, അവിടെ ഒരു ഇതിങ്ങനെ ഒരു ഐഫോൺ നമ്മൾ ഇട്ട് കൊടുക്കും അല്ലേ, ഇങ്ങനെ ഒരു ഐഫോൺ. അപ്പോൾ ഈ ഒരു ഐഫോൺ എന്താണ് കാണിക്കുന്നത്, ഈ ഒരു ചിഹ്നം എന്താണ്, ഐഫോൺ അല്ല, ഈ ഒരു ചിഹ്നം എന്താണ് കാണിക്കുന്നത്, അവിടെ ഒരു അത്ഭുതമാണ് അല്ലേ. നമ്മൾ ആ ഒരു വികാരമാണ് ആ ഫ്ലവർ കണ്ടതിൻ്റെ ആ ഒരു അത്ഭുതം പ്രകടിപ്പിക്കുന്നത്. വാട്ട് എ ബ്യൂട്ടിഫുൾ ഫ്ലവർ എന്ന് പറയുമ്പോൾ അവിടെ നമ്മളൊരു വികാരമാണ്, പെട്ടെന്ന് വരുന്ന ഒരു വികാരമാണ്. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ നമ്മൾ അലാസ് ബ്രൗ വാവ് വാവ് എന്നൊക്കെ പറയുന്ന ഒരു ഇത്, അതൊക്കെ എന്താണ്, അതൊരു എക്സ്ക്ലമേറ്ററി ടൈപ്പാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് എന്താണ് ഈ ഒരു ചിഹ്നം, ഈ ഒരു സെൻറ്റൻസിൻ്റെ അവസാനം ഈ ഒരു അത്ഭുതം വികാരം പ്രകടിപ്പിക്കുന്ന ഒരു മാർക്ക് അതുണ്ടാകും. അപ്പോൾ അത്തരം സെൻറ്റൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെ പഠിച്ചു, അസർട്ടീവ് സെൻറ്റൻസ് എളുപ്പ വഴിയുണ്ട് കണ്ടുപിടിക്കാൻ, ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കുന്നു. ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസും എളുപ്പ വഴിയുണ്ട്, അതും എന്താണ് ക്വസ്റ്റ്യൻ മാർക്കിൽ അവസാനിക്കുന്നു. ഇനി എന്താണ് പഠിച്ചത്, ഇമ്പറേറ്റീവ് സെൻറ്റൻസ്. ഇമ്പറേറ്റീവ് സെൻറ്റൻസ് എന്താണ്, അത് വെർബിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സെൻറ്റൻസ് ആണ്. പിന്നെ നമ്മൾ പഠിച്ചത് എന്താണ്, എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ്. അതിലെന്താണ് ഒരു എക്സ്ക്ലമേറ്ററി ചിഹ്നം അതിലുണ്ടാകും. അപ്പം അത്തരത്തിലുള്ള നാല് ടൈപ്പ്, ഇതെന്താണ് കൺവേ ചെയ്യുന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സെൻറ്റൻസുകളെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ സ്ട്രക്ചറിൻ്റെ അടിസ്ഥാനത്തിൽ സെൻറ്റൻസുകളെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണത്, ക്ലോസ് അല്ലേ, എന്നിട്ടാ സബോർഡിനേറ്റ് ക്ലോസ് അല്ലേ, സിമ്പിൾ മെയിൻ ക്ലോസ് എന്നും സബോർഡിനേറ്റ് ക്ലോസ്, അങ്ങനെയൊക്കെ രണ്ട് തരം ക്ലോസുകളുണ്ട്. അതുപോലെ എന്താണ്, കോംപ്ലക്സ് സെൻറ്റൻസ് ഉണ്ട്, കോമ്പൗണ്ട് സെൻറ്റൻസ് ഉണ്ട്, സിമ്പിൾ കോംപ്ലക്സ് ആൻഡ് കോമ്പൗണ്ട് സെൻറ്റൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലെ സെൻറ്റൻസുകളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ വരും ക്ലാസ്സുകളിൽ ആ സെൻറ്റൻസിനെയൊക്കെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് ക്ലാസ്സിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കൺവേ ചെയ്യുന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സെൻറ്റൻസിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തത്. ഇമ്പറേറ്റീവ് സെൻറ്റൻസ്, ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ്, അസർട്ടീവ് പിന്നെ ഏതാണ്, ഇമ്പറേറ്റീവ്, ഇൻട്രോഗേറ്റീവ്, അസർട്ടീവ് ഓർ ഡിക്ലറേറ്റീവ്. അസർട്ടീവ് സെൻറ്റൻസിൻ്റെ മറ്റൊരു പേരാണ് ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എന്നത്. പിന്നെ നമ്മൾ പഠിച്ചത് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ്. അപ്പോൾ ഈ നാല് ടൈപ്പ് സെൻറ്റൻസുകൾ നമ്മൾ പഠിച്ചു. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഈ ക്ലോസുകളും സപ്പോർട്ടിനേറ്റ് ക്ലോസും അതുപോലെ മെയിൻ സിമ്പിൾ കോംപ്ലക്സ് സെൻറ്റൻസ് ഒക്കെ പഠിക്കുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സുകൾ നിങ്ങൾ മുടങ്ങാതെ ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.